കൊഴുക്കട്ട ശനി. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കും കൊഴുക്കട്ട ശനിയുടെ പാരമ്പര്യത്തെക്കുറിച്ചാണ്. പുരാതന ക്രിസ്ത്യാനികൾ വലിയ നോയമ്പിന്റെ 41-ാം ദിവസം, അതായത് 40-ാം വെള്ളിയാഴ്ച കഴിഞ്ഞ് പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണിത്. 50 നോമ്പിന്റെ ആദ്യ 40 ദിവസം കർത്താവ് നോമ്പ് നോറ്റതിന്റെയും പിന്നീടുള്ള 10 ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് ക്രിസ്ത്യാനികൾ നോമ്പ് നോൽക്കുന്നു. കർത്താവ് 40 ദിവസം നോമ്പ് നോറ്റ് വീടിയതുപോലെ പുരാതന ക്രൈസ്തവരും 40 ദിവസം നോമ്പ് നോറ്റ് വീടുന്നു. എന്നാൽ പിന്നീടുള്ള 10 ദിവസം കർത്താവിന്റെ കഷ്ടാനുഭവത്തെയും ഓർത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതുകൊണ്ട് അതുവരെ അനുഷ്ഠിച്ചു വന്ന നോമ്പിന്റെ തീഷ്ണത ഒട്ടും കുറയാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കൊഴുക്കട്ടയ്ക്കുള്ളിൽ തേങ്ങയ്ക്കൊപ്പം തെങ്ങിൻ ശർക്കരയോ അല്ലെങ്കിൽ പനം ശർക്കരയോ ചേർത്താണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കൊഴു എന്നാൽ മഴു എന്നർത്ഥം. കൊഴു ഭൂമിയെ പിളർന്ന് ചിതറിക്കുന്നത് പോലെ പാതാളവാതുക്കൽ അവരുടെ അസ്ഥികൾ ചിതറിക്കപ്പെട്ടു എന്ന സങ്കീർത്തനത്തിലെ വാചകം പോലെ നോമ്പിനെ മുറിക്കാൻ എന്നർത്ഥത്തിലാണ് കൊഴുക്കട്ട എന്നീ പലഹാരത്തിന് പേര് വന്നത് എന്നും പറയപ്പെടുന്നു. മറ്റു ചില വിശ്വാസങ്ങൾ കൂടി ഈ കൊഴുക്കട്ട തയ്യാറാക്കുന്നതിനെ കുറിച്ചുണ്ട്. ബഥാനിയയിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ ക്രിസ്തു ലാസറിന്റെ ഭവനത്തിലെത്തിയെന്നും ലാസറിന്റെ സഹോദരന്മാർ തിടുക്കത്തിൽ മാവ് കുഴച്ച് ഉണ്ടാക്കി യേശുവിന് നൽകിയ ഭക്ഷണമായിരുന്നു കൊഴുക്കട്ടയെന്നും കരുതപ്പെടുന്നു. ലാസറിന്റെ സഹോദരിമാരായ മർത്തായും മറിയവുമാണ് കൊഴുക്കട്ട ഉണ്ടാക്കി നൽകിയത്. ഉണ്ടാക്കുന്നയാളുടെ കൈവിരൽ പാടുകൾ കൊഴുക്കട്ടയിൽ ഉണ്ടാവണമെന്നും പറയപ്പെടുന്നു. പീഠാനുഭവ ചരിത്രത്തിൽ ക്രിസ്തുവിനെ കല്ലെറിയുന്ന സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് കൊഴുക്കട്ടയെന്നും പ്രചാരമുണ്ട്. ക്രിസ്തുവിനെ തൈലാഭിഷേകം നടത്താൻ ഭക്തസ്ത്രീകൾ കരുതിവെച്ച സുഗന്ധദ്രവ്യങ്ങൾ അടക്കം ചെയ്ത പാത്രത്തെ സൂചിപ്പിക്കുന്നതാണ് മധുരം അകത്തു ചേർത്ത കൊഴുക്കട്ടയെന്നും ക്രൈസ്തവർക്കിടയിൽ അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായങ്ങൾക്കും പഠനങ്ങൾക്കുമപ്പുറം മഹത്തായ ക്രൈസ്തവ പാരമ്പര്യത്തിന്റെ ഓർമ്മകൾ ഉള്ളിൽ വഹിക്കുന്ന കൊഴുക്കട്ട കേരളത്തിൽ നിന്നുള്ള ക്രിസ്ത്യാനികളുടെ ഭാഗമായി കഴിഞ്ഞു. മർത്യകടങ്ങൾ നീയൊഴിവാക്കി തിരുനാമസ്തുതി പാടി നിതാന്തം നിന്ദാനത്തിനും നീയടയ്ക്കാം. ഉന്നതമാം നിൻ കാരുണ്യത്താൽ മർത്യകടങ്ങൾ നീയൊഴിവാക്കി തിരുനാമസ്തുതി പാടി നിതാന്തം